ആദ്യം നമ്മൾ പൻവേൽ വരെയുള്ള യാത്ര കണ്ടിരുന്നു. അപ്പോൾ പൻവേൽ കഴിഞ്ഞ് കുറച്ചും കൂടെ മുന്നോട്ട് പോകാൻ കൊങ്കൺ റൂട്ട് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ കൊങ്കൺ റൂട്ട് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ കൊങ്കൺ റൂട്ടിൻ്റെ അതായത് കുറച്ച് ദൂരം ടൂ വേ ലൈനാണ്. അപ്പോൾ 2 ട്രാക്കാണ്. പക്ഷേ കുറച്ച് അങ്ങോട്ട് പോകുമ്പോൾ കുറച്ച് ദൂരം കൂടെ പോകുമ്പോൾ സിംഗിൾ ലൈനാണ്. അപ്പോൾ കുറച്ച് ട്രാഫിക് ഉണ്ട്. അതായത് വണ്ടി പിടിച്ചിടും, കുറച്ച് അതായത് ക്രോസിങ്ങിന് വേണ്ടിയൊക്കെ പിടിച്ചിടുന്ന പ്രോഗ്രാമുകളൊക്കെ ഉണ്ട്. ഇപ്പം നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ 2 ലൈനുണ്ട്. അപ്പോൾ ഇതിൽ കാണാൻ പറ്റുന്ന 2 ലൈനുണ്ട്. കുറച്ചും കൂടെ പോകുമ്പോഴാണ് ടൂ വേ ലൈനിലോട്ട് മാറുന്നത്. കൊങ്കൺ റൂട്ടിൻ്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ നല്ല മനോഹരമായ കാഴ്ചകളാണ് കാണാൻ പറ്റുന്നത്. അതായത് നിങ്ങൾ യാത്ര ചെയ്തിട്ടുള്ള എല്ലാവർക്കും അറിയാൻ പറ്റും. ആക്ച്വലി ഇപ്പോൾ ട്രെയിൻ ലേറ്റാണ്. ഉച്ചയ്ക്ക് 1 മണിയോടുകൂടി കൊങ്കൺ റെയിൽവേയിൽ സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്. അതായത് കൊങ്കൺ പാതയിൽ ഇപ്പം നമ്മൾ ജേണി സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്. പക്ഷേ നമ്മളെ ട്രെയിൻ ഇപ്പോൾ 3 മണിക്കൂറോളം ലേറ്റാണ്. അത് പൻവേലിൽ ഉച്ചയ്ക്ക് 12:30-ക്ക് എത്തേണ്ടത് ഏകദേശം 2:30-ക്കാണ് എത്തിയത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എത്രത്തോളം എനിക്ക് കവർ ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കാരണം വെച്ചാൽ ഇപ്പോൾ ഏകദേശം ടൈം ഇപ്പോൾ 3:30 ആയി. കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈറ്റ് വന്നു. അപ്പോൾ എത്രത്തോളം കൊങ്കൺ റൂട്ടിലെ കാഴ്ചകൾ എനിക്ക് നിങ്ങൾക്ക് പകർത്തി കാണിക്കാൻ പറ്റുമെന്ന് അറിയില്ല. എന്നാൽ എനിക്ക് പറ്റുന്ന കാഴ്ചകൾ എത്തിക്കാം. ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ അങ്ങനെ കൊങ്കൺ പാതയിലൂടെ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കണം കേട്ടോ. ഒരുപാട് മനോഹരമായ കാഴ്ചകൾ നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നത്. എന്താ പറയുക, എല്ലാ വശത്തും അങ്ങനെ നല്ല പച്ചപ്പുണ്ട്. ഒരുപാട് മലനിരകൾ ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഒരുപാട് ഗുഹകളുണ്ട്. അങ്ങനെ ഒരുപാട് കാഴ്ചകളാണ് ഈ കൊങ്കൺ പാതയിലൂടെ നമുക്ക് സമ്മാനിക്കുന്നത്. പിന്നെ കുറച്ച് ഇൻഫർമേറ്റീവായിട്ട് കുറച്ച് കാര്യങ്ങൾ എനിക്കിങ്ങനെ പറയാനുണ്ട്. അത് ഞാൻ വഴിയെ പറയുന്നതാണ്. അങ്ങനെ നമ്മുടെ കൊങ്കൺ പാതയിലൂടെയുള്ള യാത്ര ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ കൊങ്കൺ പാതയെക്കുറിച്ച് എനിക്ക് കുറച്ച് ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് ബോറിംഗ് ആണോ എന്നറിയില്ല, എന്നാൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം. ഈ കൊങ്കൺ പാത എന്ന് പറയുന്നത് നമ്മുടെ നമ്മുടെ സദേൺ റെയിൽവേ, നോർത്തേൺ റെയിൽവേ എന്നൊക്കെ പറയും പോലെയുള്ള റെയിൽവേ സോണാണ് ഈ കൊങ്കൺ റെയിൽവേ എന്ന് പറയുന്നത്. 1993 കേട്ടോ ഈ പാതയിലൂടെ ആദ്യമായി ഒരു പാസഞ്ചർ ട്രെയിൻ ഓടിയത്. അതായത് നമ്മുടെ കർണാടകയിലെ മാംഗ്ലൂർ മുതൽ മുംബൈക്ക് അടുത്തുള്ള റോഹ സ്റ്റേഷൻ വരെയാണ് ഈ കൊങ്കൺ പാത ഉൾപ്പെടുന്നത്. ഏകദേശം 740 കിലോമീറ്ററിലുണ്ട് കേട്ടോ ഇതിൻ്റെ ആ ഒരു പാതയുടെ ലെങ്ത് എന്ന് പറയുന്നത്. നമ്മുടെ പശ്ചിമഘട്ട പ്രദേശം ഒന്നും കേട്ടിട്ടില്ല. ആ പശ്ചിമഘട്ട പ്രദേശത്ത് ഉൾപ്പെടുന്നതാണ് ഈ പാത. ആ ഒരു പ്രദേശത്തൂടെയാണ് ഈ പാത കടന്നു പോകുന്നത്. പിന്നെ ഇതിൽ ഒരു പ്രത്യേകത തന്നെ ഒരുപാട് തുരങ്കങ്ങളുണ്ട് ഈ പാത. അതായത് നമ്മുടെ ട്രെയിൻ ഒരുപാട് തുരങ്കങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഏകദേശം 92ഓളം തുരങ്കങ്ങളുണ്ട് ഈ പാതയിൽ. ഇത് പല രീതിയിലുള്ള തുരങ്കങ്ങളുണ്ട്. ഇപ്പം 100 മീറ്റർ മുതൽ 6 കിലോമീറ്റർ വരെ നീളമുള്ള തുരങ്കങ്ങളുണ്ട്. അതായത് ഒരു പാതയിൽ ഇപ്പം ചില നല്ല നീളം കൂടിയ തുരങ്കമാണെങ്കിൽ ആ ഒരു തുരങ്കത്തിൽ ട്രെയിൻ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം 10 മിനിറ്റോളം എടുക്കും ആ തുരങ്കത്തിൽ നിന്ന് ട്രെയിൻ പുറത്ത് കിടക്കാനായി. അത്രത്തോളം ലെങ്തുള്ള തുരങ്കങ്ങൾ വരുന്നുണ്ട്. ഇപ്പം ഈ മൺസൂൺ ടൈമൊക്കെ ആകുമ്പോഴത്തേക്ക് ഈ പാതയിലൂടെ വേഗത നിയന്ത്രണം കേട്ടോ തീവണ്ടിയുടെ. അതായത് ഇപ്പം നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന മൺസൂൺ ടൈമിങ്ങിലാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് വേഗത നിയന്ത്രിക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സമയത്ത് മണ്ണിടിഞ്ഞ് വീഴാനുള്ള സാധ്യതയുണ്ട്. അതായത് അങ്ങനെയുള്ള ഏരിയയിൽ കൂടെയാണ് ഈ പാത കടന്നു പോകുന്നത്. അതായത് 2 സൈഡിലും കുന്നുകളും അങ്ങനെയൊക്കെയുള്ള ഏരിയയിലൂടെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കാണാൻ പറ്റും. അപ്പോൾ ആ ഒരു അങ്ങനെ പോകുമ്പോൾ എന്താ പറയുക, മൺസൂൺ ടൈമിങ്ങിൽ ഇങ്ങനെ പാതയിലൂടെ മണ്ണിടിഞ്ഞ് വീഴാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയുള്ള അപകടങ്ങളുള്ള ഒരു സാധ്യതയുള്ള ഒരു സമയമാണ് ഈ മൺസൂൺ ടൈം. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് ഇതിലേക്കൂടെ വേഗത നിയന്ത്രിച്ചാണ് ഈ തീവണ്ടി കടത്തിവിടുന്നത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് ഈ കൊങ്കൺ പാതയെക്കുറിച്ച്. എന്താ പറയുക, ഇതൊരു വലിയൊരു സംഭവമാണ് ആക്ച്വലി. നമ്മുടെ ഇന്ത്യൻ റെയിൽവേയുടെ അല്ലെങ്കിൽ ഇന്ത്യൻ എഞ്ചിനീയറിങ്ങിൻ്റെ ഒരു വലിയൊരു സംഭവമാണ് ഈ കൊങ്കൺ റെയിൽവേ.
ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ജേണിയുടെ മൂന്നാമത്തെ ദിവസമാണിന്ന്. ഇതിപ്പോൾ മംഗലാപുരം എത്താറായിട്ടുണ്ട്. അതായത് ഇപ്പോൾ കൊങ്കൺ റൂട്ട് കഴിഞ്ഞിട്ടില്ല. അതായത് കൊങ്കൺ റൂട്ട് എന്ന് പറയുന്നത് മംഗലാപുരം വരെയാണ്. ഇപ്പോൾ മംഗലാപുരം ഒരു 10 മിനിറ്റിനുള്ളിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ യാത്രയുടെ മൂന്നാമത്തെ ദിവസം എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇന്ന് നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തിച്ചേരും. അതായത് നമ്മുടെ ഡെസ്റ്റിനേഷനായ തിരുവനന്തപുരത്ത് നമ്മൾ എത്തിച്ചേരും. ഇപ്പോൾ സമയം 7:30 നമ്മളിപ്പോൾ മംഗലാപുരത്തോട് അടുക്കുക. മാംഗ്ലൂർ അഥവാ മംഗലാപുരം എന്ന് പറയും. കർണാടകയിലുള്ള ഒരു പ്ലേസാണ്. നമ്മളെ കാസർഗോഡിന് തൊട്ട് മുമ്പുള്ള പ്ലേസ്. അവിടെ നമ്മളിപ്പോൾ എത്തിച്ചേരാറായി. സാധാരണ ഈ സമയത്തൊക്കെ ഈ ട്രെയിൻ കണ്ണൂരൊക്കെ എത്തേണ്ടതാണ്. കണ്ണൂരൊക്കെ ക്രോസ് ചെയ്ത് പോവേണ്ടതാണ്. പക്ഷേ ഇപ്പോഴും മംഗലാപുരം എത്തുന്നതേ ഉള്ളൂ. മെയിൻ കാരണം വെച്ചാൽ ഈ ട്രെയിൻ ഇപ്പോൾ ലേറ്റാണ്. അതായത് ഇന്നലെ ഞാൻ പറഞ്ഞില്ല, ട്രെയിൻ ലേറ്റായിട്ടാണ് റണ്ണിങ് ആവുന്നതാണ്. അങ്ങനെ ട്രെയിൻ ലേറ്റാണ്. പക്ഷേ ഈ ലേറ്റായത് നമുക്ക് കുറച്ച് ഉപയോഗം ഉണ്ടായി. നമുക്ക് ഇപ്പം കുറച്ചും കൂടെ നമുക്ക് ഇന്ന് രാവിലെ എണീറ്റ് കുറച്ചും കൂടെ കൊങ്കൺ കാഴ്ചകൾ കാണാൻ പറ്റുന്നുണ്ട്. ഒരുപക്ഷെ കൊങ്കൺ പാത കഴിഞ്ഞത് നമുക്ക് കുറച്ച് സീനറി മിസ്സായനായിരുന്നു. ഇന്നലെ നമ്മൾ വൈകിയാണ് നമ്മളെ ട്രെയിൻ കൊങ്കൺ റൂട്ടിൽ എൻട്രി ആയത്, ലേറ്റായത് കാരണം. അതുകൊണ്ട് കുറച്ച് സീനറി മാത്രമേ നമുക്ക് ഇന്നലെ രാത്രി ഇന്നലത്തെ ദിവസം നമുക്ക് കിട്ടിയുള്ളൂ. പിന്നെ പെട്ടെന്ന് ലൈറ്റ് മങ്ങി. പിന്നെ മഴയായിരുന്നു ഇന്നലെ കൊങ്കൺ റൂട്ടിൽ കൂടുതൽ. അപ്പോൾ പെട്ടെന്ന് ലൈറ്റ് മങ്ങി. അങ്ങനെ അധികം സീനറി ഒന്നും കിട്ടിയില്ല. ഇനിയിപ്പോൾ നമ്മൾ കുറച്ച് കഴിയുമ്പോൾ മംഗലാപുരം എത്തും. മംഗലാപുരം കഴിഞ്ഞ് കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിലോട്ട് നമ്മൾ എൻട്രി ആകും. കേരളത്തിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കണ്ണൂർ കഴിഞ്ഞ് ഇപ്പം അടുത്തത് കോഴിക്കോടാണ്. തിരുവനന്തപുരത്ത് എത്തുമ്പോൾ ഏകദേശം രാത്രിയാവും, ഈവനിങ് ആവും, 7 മണിയൊക്കെ ആവുമായിരിക്കും. ഇന്റർനാഷണൽ എയർപോർട്ടാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത് വെള്ളപ്പൊക്കം ഉണ്ടായി. അപ്പോൾ ഇവിടുത്തെ വിമാന സർവീസൊക്കെ നിർത്തി വെച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ കാഴ്ച നമ്മൾ ഇപ്പോൾ ഇത് കാണുന്ന എല്ലാം സോളാർ പാനലാണ്. ഇതിൽ കൂടുതൽ നമുക്ക് റൺവേ കാണാൻ പറ്റും. അങ്ങ് ദൂരെ ഫ്ലൈറ്റ് കിടക്കുന്നുണ്ട്. അപ്പോൾ അന്നിവിടെ ഒരുപാട് സർവീസ് നിർത്തി വെച്ചിരുന്നു. വെള്ളപ്പൊക്ക സമയത്ത് ഇവിടുത്തെ റൺവേയിലൊക്കെ വെള്ളം കയറി. ആ സമയത്ത് ഒരുപാട് സർവീസ് നിർത്തി വെച്ചിരുന്നു. ഈ കേരളത്തിൽ തന്നെ ഏറ്റവും വലിയൊരു എയർപോർട്ടാണ് കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട്. അതിൻ്റെ കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇവിടെ കാണുന്നതാണ് അതിൻ്റെ റൺവേ എന്ന് പറഞ്ഞാൽ. റൺവേയുടെ ആ സെറ്റപ്പാണ് ഇവിടെ വെച്ചേക്കുന്നത്. ചണ്ഡിഗഡ് കൊച്ചുവേലി സമ്പൽ ക്രാന്തി സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ് എറണാകുളം ജംഗ്ഷൻ 1ാമത്തെ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്നു. ഫ്രണ്ട്സ്, ഇപ്പം വർക്കല സ്റ്റേഷനിൽ നിർത്തിയേക്കുകയാണ് ട്രെയിന്. അപ്പോൾ ഏകദേശം ഇവിടെ എത്തിയപ്പോൾ ഏകദേശം ആൾക്കാരെല്ലാം കാലിയായി. ഇപ്പം അങ്ങനെ അധികം ആരുമില്ല. ഇപ്പോൾ ഈ ഒരു കമ്പാർട്ട്മെൻറ്റിൽ തന്നെ ഞാൻ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. ഇന്നിപ്പം വർക്കല എത്തി. ഇനിയിപ്പോൾ എത്ര മണിക്ക് എത്തുമെന്ന് അറിയാം. കാരണം വർക്കല സ്റ്റോപ്പുള്ളതല്ല. ഇപ്പോൾ ഇവിടെ നിർത്തിയേക്കണം. എന്തെങ്കിലും സിഗ്നൽ കിട്ടാത്തതുകൊണ്ടായിരിക്കും ഇവിടെ നിർത്തിയേക്കാണ്.
കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനിൽ എത്തിയേക്കാണ്. അതായത് കൊച്ചുവേളി വരെയാണ് ട്രെയിൻ ഉള്ളത്. അപ്പോൾ ഇവിടെ ഞാൻ ഇപ്പോൾ ഇറങ്ങും. ഇവിടെ ഇറങ്ങിയിട്ട് ഇപ്പോൾ വീട്ടിൽ പോകും. പിന്നെ ഇതിൽ കൂടെ ഇനി വേറെ ഒന്നും കാണിക്കാനൊന്നുമില്ല, വേറെ കാഴ്ചകളൊന്നും കാണിക്കാനൊന്നുമില്ല. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പം കൊച്ചുവേളി സ്റ്റേഷനിൽ എത്തി. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് കഴിഞ്ഞ് വേറെ കാഴ്ചകളൊന്നുമില്ല. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും ബൈ ബൈ.